അപ്പോൾ ഭയങ്കര തണുപ്പാണ് നമുക്കിവിടെ. അതായത് തണുപ്പ് മാറി ഇപ്പോൾ മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇടയ്ക്ക് മെൽറ്റായത് വീണ്ടും മൈനസ് ആവും, സീറോയ്ക്ക് ആവും. അപ്പോൾ നിങ്ങളിപ്പോൾ താഴെ നോക്കി അറിയാം, മൊത്തം ഐസായിട്ടിരിക്കുകയാണ്. ഇനി ഇത് മെൽറ്റായിട്ട് വീണ്ടും ഐസാകുമ്പോഴാണ് ഈ ബ്ലാക്ക് ഐസിൻ്റെ കേട്ടുണ്ടോ ഒത്തിരി തെന്നി വീണ അപകടമൊക്കെ ഉണ്ടാകുന്ന ചാൻസുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയാണെങ്കിൽ നമ്മൾ ഗ്യാരേജിൽ ഇട്ടിട്ടില്ല, സ്നോയൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എനിക്കും അഞ്ജുവിനും ഇന്ന് അവധിയാണ്. അപ്പോൾ ദാബിനെ ഡേ കെയറിൽ നമ്മൾ വിട്ടിട്ടില്ല. അവധിയുള്ള ദിവസം കൂടുതലും നമ്മളൊപ്പം തന്നെയായിരിക്കും. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഒരു അവധി ദിവസം എങ്ങനെയാണെന്നുള്ളൊരു ചെറിയൊരു കുട്ടി വ്ളോഗ്. അപ്പോൾ നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ മാറി പോകാനുള്ള തിരക്കിലാണ്. അതായത് ഡാവിക്ക് നേഴ്സിൻ്റെ ചെക്കപ്പ് ഉണ്ട് 2 വയസ്സിന്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ അതിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ആ ചെക്കപ്പിന് വേണ്ടി പോകണം. അപ്പോൾ ദാവിനെ നമ്മൾ കാർ സീറ്റിലാണ് ഇരുത്തുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ നമുക്ക് മടിയിലൊന്നും വെച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല, ഫൈൻ കിട്ടും. അപ്പോൾ ദാവിക്ക് കാർ സീറ്റ് ഉണ്ട്, നമ്മൾ അതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഫെബ്രുവരി മാസം കഴിഞ്ഞ് മാർച്ച് ആവാറാവുകയാണ്. അപ്പോൾ ബേസിക്കലി നമുക്കിപ്പോൾ സ്പ്രിംഗ് സീസൺ തുടങ്ങി. അപ്പോൾ അതിൻ്റെയാണ് പയ്യെ മഞ്ഞുകാലം മാറിയതിൻ്റെ. ഇനിയിപ്പോൾ സ്നോയൊക്കെ ചിലപ്പോൾ ഈ 1-2 തവണ പെയ്തെങ്കിലും ഉള്ളൂ. അപ്പോൾ ഈ പെയ്ത സ്നോ എല്ലാം ഐസായത് പയ്യെ മെൽറ്റായി തുടങ്ങുവാണ്. നമ്മളിപ്പോൾ സൈഡിൽ നോക്കിയാൽ അറിയാം, മൊത്തം ബ്ലാക്ക് കളറിലിരിക്കുന്നത് ഇതിൻ്റെ പൊടിയും ചെളിയും എല്ലാം കൂടി അങ്ങനെ ഇതായിട്ട്. പൊതുവേ ഇവിടുത്തെ നമുക്കും പേഴ്സണലി ഈ ഒരു കാലാവസ്ഥ അത്ര ഇഷ്ടമല്ല. മൊത്തം ചെളിയൊക്കെ ആയിട്ടൊരു കുളമായിട്ടിരിക്കുന്ന ഒരു ഇതായിരിക്കും. ഇത് മൊത്തം ഇപ്പം മെൽറ്റായി കഴിഞ്ഞാൽ കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ഭംഗി വരും. അപ്പോൾ നമ്മൾ വെതർ നോക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇന്ന് സ്നോയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തിട്ടു. ഗ്യാരേജിലാണെങ്കിൽ ഇപ്പോൾ ഗ്യാരേജ് തുറക്കണം, പിന്നെ വണ്ടി കയറ്റി പാർക്ക് ചെയ്യാനൊക്കെയാണെങ്കിൽ മടിയായതുകൊണ്ട് കുഴപ്പമില്ലാത്ത വെതറാണെങ്കിൽ നമ്മൾ പുറത്തിടും. ഇനിയിപ്പോൾ അല്ല ഒത്തിരി മഞ്ഞൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാരേജിൽ തന്നെ നമ്മളിടും. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ അത്യാവശ്യം പോകാൻ വേണ്ടി നിൽക്കുമ്പോഴായിരിക്കും നമ്മുടെ വണ്ടി ഫുള്ള് മഞ്ഞിൽ കുളിച്ചു കൊടുക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് മഞ്ഞ് മാറ്റാനും പിന്നെ പോരാത്തതിന് കുറച്ച് തണുപ്പ് ഫ്രീസിങ് വെതറാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ഐസായി കട്ട പിടിച്ചിരിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് മൊത്തം ചേണ്ടി എന്താണെങ്കിൽ 1/2 മണിക്കൂർ നമ്മൾ അങ്ങനെ പോകും. അപ്പോൾ എഴുന്നേക്കച്ച് ലേറ്റ് ആയെങ്കിൽ ഡ്യൂട്ടിക്ക് പോകാനും കൊച്ചിനെ കൊണ്ടുപോകാനും എല്ലാം നമ്മൾ ലേറ്റ് ആവും. അങ്ങനെ മെയിനായിട്ടും ഈ ഒരു വെതറിലെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ദിവസം തന്നെ ഈ പറഞ്ഞ പോലെ സമ്മറും വിൻ്ററും എല്ലാം നമുക്ക് ഫീൽ ചെയ്യും. ചിലപ്പോഴേക്ക് പെട്ടെന്ന് തന്നെ ഭയങ്കര സണ്ണി ആയിരിക്കും, പ്ലസ് ആവും. പിന്നെ അതിൻ്റെ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഭയങ്കര വിൻഡി ആയിരിക്കും, ഭയങ്കര തണുപ്പായിരിക്കും. പിന്നെ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും സംഭവം മൈനസായിട്ട് മൊത്തം ഈ മെൽറ്റായ സംഭവം എല്ലാം ഫ്രോസൺ ആയിട്ടുണ്ടാവും. അങ്ങനെ അപ്പോൾ ഈ ഫ്രോസൺ ആയി കഴിയുമ്പോഴാണ് ഐസ് ഒന്ന് ഉരുകി മെൽറ്റായിട്ട് അതപ്പോൾ തന്നെ ഫ്രോസൺ ആകുമ്പോഴാണ് ഈ ബ്ലാക്ക് ഐസ് പോലെ, അത് നമ്മുടെ ശരിക്കും ഗ്ലാസ് പോലെ ആയിരിക്കും. അപ്പോഴാണ് ഈ ഒത്തിരി തെന്നി വീണ് അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കതിനുള്ള ഷൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നേഴ്സിനെ കാണാൻ വെച്ചാൽ ലേറ്റായി പോയി ഓൾറെഡി, അതുകൊണ്ട് നൈസായിട്ട് ഓടുകയാണ്. അപ്പോൾ നമ്മൾ നേഴ്സിനെ കാണാൻ വേണ്ടി കയറി. Siellä näkyy siellä kirjassa. Niin, ja sitten oli vähän eläimiä ja aine tollain kaatuu. Niin. Miten teillä nukutaan? Nukui hyvin. Joo, onko niin, että ihan koko yön nukkuu? Joo. Kyllä, mutta ongelma on vielä hän haluaa vanhemmat lähellä. Eli hän ei tykkää mennä. Joo, kyllä, mutta siinä vaiheessa, kun hän itse nukahtaa sinne sänkyyn, niin sitten hän pärjää ilman teitä. അപ്പോൾ ഇത്തവണത്തെ ചെക്കപ്പിൽ ജസ്റ്റ് ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് അവർ അസസ് ചെയ്യുന്നത്. പിന്നെ ഇത്തവണ വാക്സിനൊന്നുമില്ല. ഇനി 4 വയസ്സാകുമ്പോഴാണ് അടുത്ത വാക്സിൻ. Kyllä. Siellä oli kaiken maailman eläimiä tuossa. Oli vaikka mitä eläimiä siinä. Ne on kaikki 4 oli ainakin tuossa. Joo. Se oli vähän sekavaa, että kun hän kävi Intiassa, siinä hän ymmärtänyt, eli meidän oma äidinkielen, mitä se nimi, mutta kun tuli Suomeen, nyt se on vähän sekava eri. Joo, mutta se on ihan normaalia, ei pidä stressata siitä, että kyllä se tulee sieltä sitten palaa, mutta totta kai, että siellähän kuulitte.
അങ്ങനെ അപ്പോയിൻമെൻ്റ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാവി അതിക്കുള്ള കളിച്ച് നടന്നു. പോകാൻ ദാവി, പോയാലോ നമുക്ക്? ബാ. ഓ, വണ്ടി ഓടിച്ചാണോ പോകുന്നേ? ഇതെന്താ കപ്പലോ? കപ്പൽ പോവാഞ്ചു. ഇവിടെ നമുക്ക് ഹോസ്പിറ്റലും പിന്നെ അതുപോലെ തന്നെ എല്ലായിടത്തും തന്നെ ഇതുപോലെ കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സംഭവങ്ങൾ, അതായത് പിള്ളേർക്ക് ടോയ്സും കാര്യങ്ങളും അവർ ഇതിക്കുള്ള ഇങ്ങനെ കളിച്ചിറക്കും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ നേഴ്സിൻ്റെ ചെക്കപ്പ് കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ പരിപാടികളെല്ലാം നമ്മുടെ കഴിഞ്ഞു. ഈ ഡ്രസ്സ് ഇടിപ്പിക്കലും പോലും ഇതാണ് ഏറ്റവും വലിയ ചടങ്ങ്. അതിൻ്റെ ഇടാം. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. നീ എങ്ങോട്ടാ പോണേ? പോന്നോ? നമ്മളിനിപ്പോൾ നേരെ ചേച്ചിയുടെ അടുത്ത് പോവുകയാണ്. ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ഇന്ന് ഓഫാണ്, വെക്കേഷനാണ്. ഇപ്പോൾ സ്പോർട്സ് ലീവിൻ്റെ ഒരാഴ്ച അവധിയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ബുള്ള എന്തെങ്കിലും മേടിച്ച് ഒരു കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചിട്ട് കുറച്ച് ബുള്ള മേടിക്കേണ്ടി പോകും. ബുള്ള എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ ബണ്ണും കാര്യങ്ങളൊക്കെ ഉള്ളൂ, അങ്ങനത്തെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് ബേക്കറി ബണ്ണ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. പോയി ഒരു കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഇത് ചെയ്യുക. ഇവിടുത്തെ ഒന്നും മറ്റേ സൈഡിലെ ഐസൊന്നും ഇതുവരെയായിട്ട് അവർ ഇത് ചെയ്തിട്ടില്ല. അതിന് ചിലപ്പോൾ മെൽറ്റായി പോയിരിക്കും, അല്ലെങ്കിൽ മറ്റേ വണ്ടി വന്നിട്ട് മൊത്തം അടിച്ചെടുത്തുകൊണ്ട് പോവായിരിക്കും. ഒത്തിരി മഞ്ഞിങ്ങനെ ഐസായിട്ട് കട്ടയായിട്ട് ഇറക്കുന്നുണ്ടോ. അവിടെ നിന്ന് മഞ്ഞ് ചാടാൻ വേണ്ടി കിടക്കാനുണ്ടോ. ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ തലയിലേക്കൊക്കെ ചാടും. അപ്പോൾ അത് നമ്മളതിനെ റിമൂവ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചൊക്കെ അതിൻ്റെ അടിയിൽ കൂടെ പാസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ചേച്ചിയുടെ വീടിൻ്റെ അവിടെ എത്തി. വിളിച്ചപ്പോൾ അവർ വീട്ടിലുണ്ടെന്നാണ് പറഞ്ഞേ. എവിടെ ദാവി അന്റാർട്ടിക്കയിൽ വന്നോ? വീട്ടിലെ തെന്നി വീഴും, സൂക്ഷിച്ച് കിടക്ക്, നോക്കി കിടക്ക്. അപ്പോൾ ഹെൽപ്പ് ചെയ്യാം. ഇതെവിടെ? അപ്പോൾ ഇതാണ് അവരുടെ വീടിൻ്റെ ബാക്ക്. എന്തോരം മഞ്ഞ നോക്കി. ഇനിയിപ്പോൾ ഇതെല്ലാം മെൽറ്റായി പോകണം. അത് കുറച്ച് സമയം എടുക്കും കേട്ടോ, മൊത്തം മെൽറ്റായി പോകാനായിട്ട്. കണ്ണങ്ങ് തുറന്നേ കാണട്ടെ. ഞാനും വന്നോ? കൊച്ചു നാട്ടിൽ പോയിട്ട് ആദ്യമായിട്ട് വന്നെ. എങ്ങനെയുണ്ടായിരുന്നേ നാട്ടിൽ പോയിട്ട്? ഓർക്കുന്നുണ്ടോടാ? ഇപ്പൊ ഫോണിൽ കാണുമ്പോ ഓർമ്മയുണ്ടല്ലോ. ഒരു ജനുവരിയില് പോണേന്റെ തലേദിവസം വരെ അവര് വിളിച്ച ഇങ്ങനെ ഫോണിൽ നോക്കിയിട്ട് എന്തെങ്കിലും ഇവ കഴിക്കുന്നതാണ്. ഇപ്പൊ ഫോൺ തന്നെ എടുത്തിട്ട് ലാസ്റ്റ് ഓപ്ഷൻ അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഹലോ ചേട്ടാ, എങ്ങോട്ടാ? തോട് വഴി പോകുന്നേ? ഷൂസ് വാങ്ങിക്കല്ലേ? ബാ തണുപ്പാ, ബാ കയറിയ. വീടാ
അപ്പോൾ നമ്മൾ ദാവിക്ക് ഇച്ചിരി ഫുഡ് ഉണ്ടാക്കുകയാണ്. അവന് പൊതുവേ നമ്മളിങ്ങനെ നെയ്യിൽ കുറച്ച് ഒരു മുട്ടയിട്ട് ചിക്കി കുറച്ച് ചോറ് കൂടി ഇട്ട് കൊടുത്തതിൽ ഭയങ്കര ഇഷ്ടമാണ്. നെയ്യിലിങ്ങനെ ചോറ് വഴറ്റി കൊടുക്കുമ്പോൾ ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ദാവിക്കുള്ള ഫുഡ് നമ്മൾ കഴിഞ്ഞ് ഒഴിവാ. ചൂടാണോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. ചോറ്, കടലക്കറി ഉണ്ട്, പിന്നെ മീൻ മുളകിട്ടത് ഉണ്ട്, പിന്നെ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് ഉണക്കിറച്ചി വറുത്തിൻ്റെ ബാലൻസ്, പിന്നെ കുറച്ച് കട്ടിത്തൈര്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചഭക്ഷണം. എന്താ പരിപാടി? കുക്കിങ്ങിനുള്ള സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിരിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ അപ്പോയിൻമെൻ്റൊക്കെ നേഴ്സിൻ്റെ അപ്പോയിൻമെൻ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നു. ചേച്ചി എടുത്ത് പോകണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ പിള്ളേരുടെ ഒക്കെ ഇപ്പോൾ പോയിരുന്നു കളിച്ച്. ദാവി ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ പോയാൽ നിർത്തി ഇച്ചിരി വിഷമമായിരുന്നു അവന്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു. ഇപ്പോൾ ദാവിനെ കിടത്തി ഉറക്കിക്കുവാണ്. അവനോട് റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ പരിപാടി മെയിനായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവധി ദിവസങ്ങളിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ളതാണ് നമ്മുടെ കുക്കിങ്. അതായത് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഈ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും ഞങ്ങളുടെ ഡ്യൂട്ടി ടൈം മെയിനായിട്ടും രാവിലെ 7 മണി തൊട്ട് ഉച്ച കഴിഞ്ഞ് 3 മണി വരെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ ദിവസവും വന്ന് കുക്ക് ചെയ്യാനൊക്കെ പിന്നെ നമുക്ക് വേറൊരു സമയം കിട്ടത്തില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ അവധി ദിവസങ്ങളിൽ കുക്ക് ചെയ്ത് വയ്ക്കും. അപ്പോൾ 3-4 ദിവസത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കി വയ്ക്കും. എന്തെങ്കിലും മെയിനായിട്ടും ഒരു മീറ്റിൻ്റെ ഒരു കറി ഉണ്ടാവും, ഇറച്ചിയോ മീൻ എന്തെങ്കിലും കറി ഉണ്ടാവും, പിന്നെ എന്തെങ്കിലും ഒരു മോര് കറി, ചാറുള്ള ഒരു മോര് കറി, പിന്നെ എന്തെങ്കിലും ഒരു തോരൻ, അങ്ങനെ. അപ്പോൾ അത്രയും നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്ത് വെച്ചിട്ട് അതൊരു നല്ലൊരു കണ്ടെയ്നറിൻ്റെ അകത്ത് എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്ത് കയറ്റി ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ അത് നമുക്ക് എന്താണെങ്കിലും 3-4 ദിവസമെങ്കിലും കേടാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മൈക്രോവേവിൽ വെച്ച് ഓവനിൽ വെച്ച് ചൂടാക്കി കഴിക്കാവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മെയിൻലി അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒത്തിരി ടൈം സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റല്ലെങ്കിൽ ഒട്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല നമ്മൾ വന്നു കഴിഞ്ഞിട്ട്. പക്ഷേ ദാവിക്ക് ഞങ്ങള് അപ്പപ്പ ഉണ്ടാക്കും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ, വെജിറ്റബിൾസ് ഒക്കെ സോർട്ട് ചെയ്ത്, മീറ്റ് ആയാലും എഗ് ആയാലും അതിനുള്ളത് ഞങ്ങള് ഈ കൂട്ടത്തിൽ. അവന് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നത് ഫുഡ് എങ്ങനെയാണല്ലോ, ഒരു ഇപ്പോൾ മുട്ടയൊക്കെ ആണെങ്കിലും ഒന്ന് ചിക്കി പൊരിച്ച് ഇച്ചിരി ചോറിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ നമ്മളിപ്പോൾ ഒരു ഇറച്ചിക്കറി വയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു സാമ്പാർ വയ്ക്കുകയോ എല്ലാം നമുക്ക് സമയം എടുക്കുന്നതാണല്ലോ. പിന്നെ അവന് ഇച്ചിരി ക്വാണ്ടിറ്റി ഉണ്ടാക്കി അവന്റെ അങ്ങനെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കും. നമ്മള് ഉണ്ടാക്കി കണ്ടെയ്നറിൽ വെച്ച് ചൂടാക്കിയൊക്കെ ഉപയോഗിക്കും. അതാവുമ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ തന്നെ നമുക്ക് ഫുഡിന്റെ ഒരു ടെൻഷൻ ഇല്ല. കാരണം വീട്ടിൽ ഓൾറെഡി ഫുഡ് ഉണ്ടാവും എന്തെങ്കിലും അങ്ങനെ. പിന്നെ ഓഫ് ദിവസങ്ങളിലാണ് കുക്കിങ്ങും ക്ലീനിങ്ങും വാഷിങ്ങും എല്ലാം. ഇന്നിപ്പൊ ഞങ്ങൾ ഉറങ്ങിയിട്ടത് കൊണ്ട് ഇത് തേഴ്സ്ഡേ ആയി. ഇല്ല അല്ലെങ്കിൽ ഓഫ് ദിവസത്തിന്റെ തലേന്ന് എല്ലാം കഴിഞ്ഞു. അപ്പൊ 2 ദിവസം വെറുതെ ഇരിക്കാലോ. ഇന്നപ്പോ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കണെന്ന് പറ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചിക്കൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കിഴങ്ങൊക്കെ ഇട്ട് ഒരു ഇച്ചിരി ഗ്രേവി മല്ലിയിലൊക്കെ ഇട്ട് നമുക്കൊരു ബാംഗ്ലൂരിൽ കിട്ടുന്നൊരു ചിക്കൻ കറിയില്ലേ. ഞാൻ പഠിച്ചതൊക്കെ കർണാടക ബാംഗ്ലൂരാണ് പഠിച്ചതൊക്കെ, നഴ്സിംഗ് നാട്ടിൽ പഠിച്ചപ്പോൾ. ഇവിടെ വന്നിട്ട് പഠിച്ചു കേട്ടോ. അപ്പോൾ ഒരു 3-4 വർഷം ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ കിട്ടുന്ന ഒരു മല്ലിയിലേക്ക് ഇട്ടുള്ള ചിക്കൻ കറി. അപ്പോൾ അങ്ങനെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്ന രീതി. പിന്നെ ഏത്തക്കായ ഉണ്ട്. നമുക്ക് നാട്ടിൽ നിന്ന് കുറച്ച് കട്ടിത്തൈര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമ്മളിവിടെ തൈര് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും സക്സസ് ആയി. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ മോര് കറിക്ക് പറ്റുമെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ഈ ഏത്തക്കായിട്ട് ഒരു കാളൻ വയ്ക്കാമെന്ന് കരുതി. പിന്നെ എന്തോ തോരൻ എന്താ നമുക്ക് തോരൻ കടല തോരനല്ല പരിപ്പോ എന്തെങ്കിലും. നമ്മൾ ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ ഇങ്ങനെ ഈ വിശന്നിരിക്കുമ്പോഴായിരിക്കും പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയി കഴിയുമ്പോൾ ആ വിശന്നിരിക്കുമ്പോഴേക്കും കാണുന്നതെല്ലാം നമ്മൾ മേടിച്ചു കൂട്ടും. അങ്ങനെ പിന്നെ വന്നു കഴിയുമ്പോൾ പിന്നെ അത് കുക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഞങ്ങൾ ഇത്തവണ എന്താണെങ്കിലും ഒരു തീരുമാനം എടുത്തേക്കുവാണ്.
ഇനി പുതിയതായിട്ടൊന്നും മേടിക്കുന്നില്ല. ഇവിടെ മേടിച്ച് വെച്ചേക്കണം പയറ്, പരിപ്പ്, പിന്നെ ഫ്രോസണിലാണെങ്കിൽ നമ്മൾ കുറേ സംഭവങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് വയ്ക്കും. അതിപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ രാജ്യങ്ങളെ പോലെയും ഇവിടെയും ഭക്ഷണത്തിന് പ്രത്യേകിച്ചും ഭയങ്കര വില കൂടുതലാണ്. അപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രോസന് അത്യാവശ്യം സ്പേസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ വേറെ സെപ്പറേറ്റോട് കൂടി മേടിച്ചു. അപ്പോൾ നമുക്ക് ഈ ഇവിടെ ഓഫറിൽ ഫുഡ് വരും. അതായത് ഇപ്പോൾ ഡേറ്റ് ഒക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ എക്സ്പയർഡ് എന്നല്ല, അതിൻ്റെ ബെസ്റ്റ് ബിഫോർ ഡേറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കഴിയുന്നത് ആണെന്നുണ്ടെങ്കിൽ അവരത് 30%, ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ അത് 50% വരെ വില കുറവിൽ അവരങ്ങനെ ഇടും. അപ്പോൾ നമ്മളങ്ങനെ കാണുമ്പോൾ അത്യാവശ്യം നമ്മൾ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും മീറ്റിൻ്റെ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ മീനൊക്കെ സാൽമണൊക്കെ ഇവിടെ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അത് എക്സ്പെൻസീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 യൂറോയ്ക്കും കിട്ടും, ചിലപ്പോൾ അത് 40 യൂറോ വരെ പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഓരോ സീസണിൻ്റെയും പിന്നെ അതുപോലെ ഇതിൻ്റെ ഇതൊക്കെ അനുസരിച്ച് ഇതിൻ്റെ വില അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി ഫ്ലക്ച്വേറ്റ് ചെയ്യും. അപ്പം നമ്മൾ മെയിൻലി ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓഫറിൽ വരുന്ന സംഭവങ്ങളെല്ലാം അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഓഫറിൽ വരുന്ന സംഭവങ്ങളെല്ലാം നമ്മൾ മേടിച്ചിട്ട് ഫ്രോസണിൽ വെച്ച് സൂക്ഷിക്കും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതെടുത്ത് കുക്ക് ചെയ്യും. അപ്പം അങ്ങനെ നമുക്ക് ഒത്തിരി പൈസ സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ അപ്പോൾ ഇങ്ങനെ മേടിച്ച് വച്ചത് ഇപ്പോൾ വേറെ പുതിയ മേടിച്ച് വയ്ക്കുന്ന സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചാണ് ഇപ്പം നിലവിലുള്ള സംഭവങ്ങളൊക്കെ കുക്ക് ചെയ്ത് തീർത്തിട്ട് പുതിയത് മേടിച്ചാൽ മതി. അത് മാത്രല്ല നമുക്ക് എങ്ങനെയാന്ന് വെച്ചാല് പ്രത്യേകിച്ച് എനിക്ക് ഗ്രില്ല് വല്ലപ്പോഴും ഒക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. എന്തെങ്കിലും മൂവിക്ക് ഇരിക്കുമ്പോഴോ ഇല്ലെങ്കിൽ സമ്മറിനൊക്കെ പോകുമ്പോഴോ. അതല്ലാണ്ട് എനിക്ക് ചോറും കറി വേണം. എനിക്ക് ചോറിന് യൂറോപ്പിലാണ് താമസിക്കുന്നത്, ഫിൻലൻഡിലാണ് താമസിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇടയ്ക്ക് നാട്ടിലൊക്കെ വരുമ്പോൾ എല്ലാവരും ചോദിക്കുക എന്നെ ഉണ്ടാക്കണേ അവിടെ എന്താണ്, അങ്ങനെയൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. എനിക്ക് ചോറും കറി ഇല്ലാണ്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മളിവിടെ മെയിൻലി ഉണ്ടാക്കുന്നത് നാടൻ ഭക്ഷണം തന്നെയാണ്. നമ്മൾ ചോറും കറിയും അങ്ങനെ എല്ലാ ദിവസവും. പിന്നെ എങ്ങാനും ഈ പറഞ്ഞ പോലെ കൊതി എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒരു ക്രേവിങ്സ് തോന്നുവാണെങ്കിൽ മാത്രം നമ്മൾ ഫിനിഷ് ഫുഡ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കും. ചൈനീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു കൊതി തോന്നുമ്പോൾ. പിന്നെ ഇപ്പം നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നാടൻ ഫുഡ് കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ അങ്ങനെയാണ് സാധാരണ നമ്മുടെ നാട്ടിലെ വീട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ഉള്ള നാടൻ കറികളും ചോറും എപ്പോഴും ഞങ്ങളുടെ വീട്ടിലുണ്ടാവും. നമുക്കിവിടെ കുക്ക് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എക്സോസ്റ്റ് ഫാൻ നമ്മൾ ഇത് ചെയ്യുക, ഓൺ ചെയ്തിട്ട് യൂസ് ചെയ്യുക. നമ്മൾ പയ്യെ വിൻഡോയുടെ സൈഡ് പൊരിച്ചിരിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അപ്പോൾ നമുക്ക് അത്യാവശ്യം എയർ സർക്കുലേഷൻ നടക്കുമ്പോഴത്തേക്കും സ്മെല്ലിൻ്റെ ഉള്ളിൽ തങ്ങിയിരിക്കത്തില്ല. നമുക്കിവിടെ പാർവയ്ക്ക് നമ്മുടെ ബാൽക്കണി ഉള്ളത് കൊണ്ട് നമുക്ക് അത് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തുറന്നിടും. മറ്റല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മസാലയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടും ഇതിൻ്റെ ഉള്ളിൽ സ്മെല്ല് നിന്നിട്ട് നമ്മളറിയത്തില്ല. നമ്മുടെ ജാക്കറ്റിലും ഡ്രസ്സിലൊക്കെ ഇതുണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ചും ഫോറിനേഴ്സിനൊക്കെ നമ്മൾ വർക്ക് പ്ലേസിലേക്ക് ചെല്ലുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ മെയിനായിട്ടും ഇന്ത്യൻ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അതാണ് നമുക്ക്. നമ്മളിപ്പോൾ ജാക്കറ്റൊക്കെ നമ്മൾ വാർഡ്രോബിൻ്റെ അകത്ത് എടുത്ത് സൂക്ഷിച്ച് വയ്ക്കും. മറ്റല്ലാന്നുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ ജാക്കറ്റൊക്കെ നമ്മൾ അറിയാതെ ഓർക്കാതെ നമ്മൾ ഇപ്പോൾ പുറത്തൊക്കെ എടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മണം പിടിക്കും ജാക്കറ്റിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊക്കെ എടുത്ത് അകത്തെടുത്ത് മൂടി വയ്ക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനിയിപ്പോൾ നൈസായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടൊന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോകണം. ഇനി കാളൻ ഉണ്ടാക്കണം. അങ്ങനെ പിന്നെ ഇവിടെ ചെറിയൊരു അറ്റംപ്റ്റ് വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ബാംഗ്ലൂർക്ക് ഇങ്ങനത്തെയാണ് ചിക്കൻ കറി കിട്ടുന്നത്. ഇത് ഇച്ചിരി കേരളീയ വൽക്കരിച്ചതാണ്. അഞ്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അഞ്ചു എങ്ങനെയുണ്ട് പറയാം. എൻ്റെ ഫേസ് കേട്ടോ. ഇരുപതാണോ? അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നന്നായിട്ടുണ്ടെന്ന് അറിയാം. എരിവിച്ച് കൂടുതലല്ലേ? എനിക്കത് പാക. ഞാൻ തേങ്ങാപ്പാൽ കഴിച്ചല്ലേ, പിന്നെ കഴിഞ്ഞിട്ട് ഒഴിച്ച് പാകമായിട്ട് കഴിക്കണം. ഓവർ ലൈറ്റ് ആയി പോയില്ല, എന്നാൽ ഒത്തിരി കൂടുതല. പക്ഷെ എന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം മല്ലിയിലയുടെ ഭയങ്കര ടേസ്റ്റ്. ശരിക്കും കർണാടകയിലേക്ക് ഫുഡാണ് മിക്സ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലങ്ങനെ നമ്മൾ നാടൻ ഫുഡ് അങ്ങനെ ഒത്തിരി നമ്മൾ മല്ലിയില യൂസ് ചെയ്തില്ലല്ലോ. കർണാടകയിൽ പിന്നെ മറ്റേ ഇത് കിട്ടും, നമ്മൾ വിശന്നെങ്കിലും തിരിക്കുമ്പോഴത്തേക്കും അവിടെ അടുത്ത അമ്പലത്തിൽ എന്തെങ്കിലും ഉണ്ടാവും, ഉത്സവം ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് തന്നെ അതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ കുമ്മനടിച്ച് ചെല്ലും. അപ്പോൾ ഇവിടെ പോലെ വെജിറ്റേറിയൻ ഇല്ല. അവിടെ അമ്പലത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവിടെ കിട്ടുന്ന ഇലയെ ഒരു പ്രത്യേകത, ഇപ്പോൾ വട്ടയില പോലത്തെ സാധനം കൊണ്ട് ഇങ്ങനെ തുന്നിക്കൊണ്ട് വരില്ല. അതിൻ്റെ അകത്ത് നല്ല ചിക്കൻ, പിന്നെ മട്ടൻ, ഫുള്ള് നോൺ വെജ്. നോൺ വെജിൻ്റെ സദ്യ അമ്പലത്തിൽ. അത് ഭയങ്കര ഒരു ഇതാണ് ശരിക്കും, മട്ടനും ചിക്കനും എല്ലാം ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ വിശന്നിരിക്കുമ്പോഴാണല്ലോ നൈസായിട്ട് നേരെ ചെല്ലും. ഏതെങ്കിലും കന്നഡ അണ്ണന്മാർ പരിചയമുണ്ടാവും. അവരിപ്പോൾ പോയി ഏതെങ്കിലും മൂലയിലെ പന്തലിൽ പോയിരിക്കും. എന്നിട്ട് നന്നായിട്ടും കഴിക്കും. എത്ര എണ്ണം ഞാൻ കഴിച്ചെന്ന് പറയാം. ഭയങ്കരമായിട്ട് ആ വിശന്നിരിക്കുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ശരിക്കും മല്ലിയിലയുടെ ടേസ്റ്റ് കിട്ടുമ്പോൾ പെട്ടെന്ന് ബാംഗ്ലൂർ പോകാൻ. അങ്ങനെ വൈകിട്ടൊരു സിനിമയൊക്കെ കണ്ട് അന്നത്തെ ദിവസം കഴിഞ്ഞു.